ഹലോ ഫ്രണ്ട്സ്, വണ്ടി ടൊയോട്ട ഇന്നോവയാണ്. 2009 മോഡൽ വണ്ടിയാണ്. വണ്ടിക്ക് കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞാൽ വണ്ടി നോർമൽ കണ്ടീഷനിൽ യാതൊരുവിധ ബുദ്ധിമുട്ടുമില്ല. കാലത്തൊക്കെ സ്റ്റാർട്ട് ചെയ്യുമ്പോഴൊക്കെ കറക്റ്റായിട്ട് സ്റ്റാർട്ടാകുന്നുണ്ട്. പക്ഷേങ്കിൽ വണ്ടി ഒന്ന് ഹീറ്റായി കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഹീറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 19 കിലോമീറ്റർ ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു 20 കിലോമീറ്റർ ഇല്ലെങ്കിൽ 1 മണിക്കൂർ ഫ്രീ റണ്ണിങ്, 1 മണിക്കൂർ വേണ്ട, ഒരു 15 മിനിറ്റ് 20 മിനിറ്റ് ഫ്രീ റണ്ണിങ്ങിൽ വിട്ട് കഴിഞ്ഞാൽ പിന്നെ വണ്ടി സ്റ്റാർട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഭയങ്കര ക്രാങ്കിങ്ങാണ്. ക്രാങ്കിങ് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെ നല്ല സെൽഫ് എടുക്കും. സെൽഫ് ഏകദേശം ഒരു 10 സെക്കൻഡെങ്കിലും സെൽഫ് ചുറ്റിയിട്ടാണ് വണ്ടി സ്റ്റാർട്ടാകുന്നത്. ആ ചുറ്റി വാങ്ങുമ്പോഴത്തേക്കും ഗിയർ ലിവറും ബോഡിയും ഒക്കെ എല്ലാം കൂടിയിട്ട് അങ്ങ് ഭയങ്കരമായിട്ട് വൈബ്രേഷനാണ് വണ്ടിക്ക്. അതായിരുന്നു കസ്റ്റമറുടെ കംപ്ലയിൻറ്റ്. അപ്പോൾ എന്നെ വിളിച്ച് ചോദിക്കുകയാണ് ചെയ്തത്. അപ്പോൾ നമുക്ക് കൂടുതലും ഒരു കംപ്ലയിൻറ്റ് കിട്ടുന്നത് അവർ കസ്റ്റമർ നമ്മുടെ അടുത്ത് പറഞ്ഞ് തരുന്നതനുസരിച്ചിട്ട് നമ്മൾ നോക്കുമ്പോൾ എനിക്ക് സ്റ്റാർട്ടർ മോട്ടറിൻ്റെ കംപ്ലയിൻറ്റ് പോലെയാണ് തോന്നിയത്. ഈ സ്റ്റാർട്ടർ മോട്ടറിൻ്റെ കംപ്ലയിൻറ്റ് ഇങ്ങനെ വരാറുണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ ഹീറ്റ് കണ്ടീഷനിൽ സ്റ്റാർട്ടിങ് ഡിലേ വരും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്ര ഡിലേ അല്ല, അവർ ഡിലേ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഉദ്ദേശിച്ചത് ഒരു ചെറിയൊരു ഡിലേ എന്നാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞു സ്റ്റാർട്ടർ മോട്ടറിൻ്റെ ആയിരിക്കും, നോക്കാം കൊണ്ടുവരുമെന്ന് പറഞ്ഞ് ഒറ്റപ്പാലത്തുള്ള വണ്ടിയാണ്. നമ്മുടെ അവിടെ നിന്ന് ഏകദേശം ഒരു 10-60 കിലോമീറ്റർ ഉണ്ടാവും. അവിടെ നിന്ന് കൊണ്ടുവരിക ചെയ്ത്. കൊണ്ടുവന്ന് നോക്കിയപ്പോൾ തന്നെ ഞാൻ പറഞ്ഞത് സ്റ്റാർട്ടർ മോട്ടറല്ല, ഇത് ഒന്നിലെ പമ്പ് അല്ലെങ്കിൽ പമ്പിൻ്റെ സ്വിച്ച്, ഇതിൻ്റെ കംപ്ലയിൻറ്റ് കൊണ്ടാണ് ഈ കംപ്ലയിൻറ്റ് വരുന്നത് ഞാൻ കസ്റ്റമറുടെ അടുത്ത് ഇൻഫോം ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ചെക്ക് ചെയ്തിട്ട് പറയാമെന്ന് പറഞ്ഞിട്ട് വണ്ടി വിട്ടിട്ട് പോയി. നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്തു. സ്റ്റാർട്ടർ മോട്ടറൊന്നും അയച്ചില്ല. സ്റ്റാർട്ടർ മോട്ടറിൻ്റെ കംപ്ലയിൻറ്റ് അല്ല അത്. എന്താ സ്റ്റാർട്ടർ മോട്ടറിൻ്റെയൊക്കെയാണെന്നുണ്ടെങ്കിൽ ഒരു മുക്കലോട് കൂടിയിട്ട് ഒരു 2-3 ചുറ്റ് കൂടുതൽ വാങ്ങുന്നുള്ളൂ, അല്ലാതെ ഇത്രയും വലിയൊരു ഡിലേ വരില്ല ഇതിനകത്ത്. അപ്പോൾ നമ്മൾ ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ ഞാൻ അതിൻ്റെ ആദ്യം തന്നെ പമ്പ് അഴിക്കാതെ അതിൻ്റെ സ്വിച്ച് മാത്രം വെച്ച് നോക്കി. സ്വിച്ച് 2 ടൈപ്പ് വരുന്നുണ്ട്. പമ്പിൻ്റെ മുകളിൽ വരുന്ന സ്വിച്ച് ഒരു ലോങ് ടൈപ്പും അതുപോലെ ഷോർട്ട് ടൈപ്പും 2 സ്വിച്ചാണ് അതിനകത്ത് വരുന്നത്. അതിൻ്റെ റീഡിങ് കറക്റ്റ് ആയില്ല എന്നുണ്ടെങ്കിൽ സ്റ്റാർട്ടിങ് ഡിലേ വരാം. അങ്ങനെ ഇന്നോവയ്ക്ക് കൂടുതലും കംപ്ലയിൻറ്റ് വരില്ല. പമ്പൊക്കെ റെയറാണ്, കൂടുതലും കംപ്ലയിൻറ്റ് വരാൻ ചാൻസ് കുറവാണ്. അങ്ങനെ വരികയാണെന്നുണ്ടെങ്കിലും 90% കുറവാണ് സ്വിച്ചേ കംപ്ലയിൻറ്റ് വരുള്ളൂ അതിനകത്ത്. അപ്പോൾ നമ്മൾ അതിനകത്ത് ചെക്ക് ചെയ്ത് നോക്കിയപ്പോൾ സ്വിച്ച് മാറ്റി വെച്ച് നോക്കി, പുതിയത് വെച്ച് നോക്കിയപ്പോഴും സെയിം കണ്ടീഷൻ. ഫസ്റ്റ് സ്റ്റാർട്ടിംഗ് ഒക്കെ നോ പ്രോബ്ലം, വിഷയമില്ല, ഒറ്റയടിക്ക് അങ്ങ് പിടിക്കും. പക്ഷേ വണ്ടി ഹീറ്റായി കഴിഞ്ഞ് കഴിഞ്ഞാൽ വണ്ടി പിടിക്കാൻ ഭയങ്കര പാടാണ്. വണ്ടി ഏകദേശം 2,67,000 ഓടിയിട്ടുണ്ട്. ജെന്യൂനാണെന്നുള്ള അറിയില്ല, മീറ്ററിൽ കാണിക്കുന്നുണ്ട്. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഡ്രൈവ് ബെൽറ്റിൻ്റെ ചെറിയൊരു കംപ്ലയിൻറ്റ് ഉണ്ടായിരുന്നു, ക്രാക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അത് മാറാനായിരുന്നു കസ്റ്റമറിൻ്റെ കംപ്ലയിൻറ്റ്. ഈ 2 കംപ്ലയിൻ്റാണ് കസ്റ്റമർ നമുക്ക് തന്നിട്ട് പോയത്. എന്ത് സ്റ്റാർട്ടിങ് ഡിലേ, ഹോട്ട് കണ്ടീഷനും അതുപോലെ ഡ്രൈവ് ബെൽറ്റ് മാറാനും. അപ്പോൾ നമ്മൾ ചെക്ക് ചെയ്ത് പിന്നെ നമ്മൾ ആ സ്വിച്ച് മാറ്റി വെച്ച് നോക്കി, ക്ലിയർ ആയില്ല. വീണ്ടും നമ്മളത് പമ്പ് അഴിച്ചു മറ്റേ ഡീസൽ മെക്കാനിക്കിൻ്റെ അടുത്ത് കൊണ്ടുപോയി മെഷീനിൽ വെച്ച് നോക്കുമ്പോൾ അതിൻ്റെ പ്രഷർ കംപ്ലീറ്റ് ആയിട്ട് ഔട്ടായിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഈ കംപ്ലയിൻറ്റ് വരുന്നത്. ഈ 2 കംപ്ലയിൻറ്റ് കൊണ്ടേ വരുള്ളൂ. ഒന്ന് പമ്പിൻ്റെ സ്വിച്ച്, അല്ലാന്നുണ്ടെങ്കിൽ പമ്പ്. വേറെ കംപ്ലയിൻ്റ് ഒന്നും വരില്ല. പിന്നെ നോസിലിൻ്റെ കംപ്ലയിൻ്റ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ മിസ്സിംഗ് ആയിട്ടേ വരുള്ളൂ. നോസിലും പമ്പും ഒക്കെ ടൊയോട്ടയ്ക്ക് കംപ്ലയിൻറ്റ് വരുന്ന ചാൻസ് 100-90% കുറവാണ്. പിന്നെ എറ്റിയോസിനൊക്കെയാണ് പിന്നെയും കംപ്ലയിൻറ്റ് കൂടുതലായിട്ടും വരുന്നത്. ഇതിനൊന്നും വലിയ കംപ്ലയിൻറ്റ് വരില്ല ഇന്നോവയ്ക്കൊന്നും. അപ്പോൾ നോസിലിൻ്റെ ഭാഗമൊന്നും നോക്കിയില്ല. ഡയറക്റ്റ് പമ്പ് അഴിച്ചിട്ട് പമ്പ് കൊണ്ടുപോയി നമ്മൾ ഡീസൽ മെക്കാനിക്കിൻ്റെ അടുത്ത് പ്രഷർ ചെക്ക് ചെയ്യുമ്പോൾ പ്രഷർ ഭയങ്കരമായിട്ട് കുറവായിരുന്നു. അങ്ങനെ കസ്റ്റമർ ഇൻഫോം ചെയ്ത് പമ്പ് റിപ്പയർ ചെയ്യുകയും ചെയ്തു. പമ്പ് റിപ്പയർ ചെയ്യാൻ ഏകദേശം നല്ലൊരു എമൗണ്ട് ഉണ്ട്. അപ്പോൾ പമ്പ് റിപ്പയർ ചെയ്ത് ഇതിപ്പോൾ കയറ്റിയിട്ട് ഇപ്പോൾ നമ്മളിപ്പോൾ ഏകദേശം ഒരു മണിക്കൂറായി റണ്ണിങ്ങിൽ ഇട്ടിരിക്കുന്നത്. 1 മണിക്കൂറായി ഓടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ടെമ്പറേച്ചർ ഏകദേശം ഒരു പോർഷനിലായിട്ടുണ്ട്, കണ്ടില്ലേ. ഏകദേശം ഒരു 1/4 ഭാഗത്തോളം ടെമ്പറേച്ചർ കയറിയിട്ടുണ്ട്. ഏകദേശം ഈ ടെമ്പറേച്ചർ കയറുമ്പോൾ തന്നെ നേരത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓഫ് ചെയ്തിട്ട് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഭയങ്കര ഡിലേ ആണ്. ഇപ്പോഴൊക്കെ ഒറ്റ അടിക്കാൻ പിടിക്കുന്നത്, കണ്ടില്ലേ. നേരത്തെ ഭയങ്കര ഡിലേ ആണ്. ഇപ്പോൾ ഒന്നും വേണ്ട, നമ്മൾ ജസ്റ്റ് ഒന്ന് ക്രാങ്ക് ചെയ്ത് കഴിഞ്ഞ് സ്റ്റാർട്ടായി. അപ്പോൾ ഈ സമയത്തൊക്കെ നല്ല ചുറ്റുവാങ്ങുമായിരുന്നു ഇതിനകത്ത്. അപ്പോൾ പമ്പ് തന്നെയാണ് മെയിൻ പ്രശ്നം. അപ്പോൾ നമ്മൾ പമ്പ് റിപ്പയർ ചെയ്ത് കയറ്റി ഇതിനകത്ത്. ഇപ്പോൾ കംപ്ലയിൻറ്റ് പക്ക സോൾവ് ആണ്. എനിക്കിതിൻ്റെ വർക്കിംഗ് വീഡിയോ പക്കായിട്ട് എടുക്കാൻ പറ്റില്ല. എന്ന് വെച്ചാൽ അത്യാവശ്യം നല്ലൊരു തിരക്കുണ്ട് വർക്ക്ഷോപ്പിനകത്ത്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ചെയ്യുന്നതും ആ പമ്പിൻ്റെ വീഡിയോ ഒന്നും എനിക്ക് എടുക്കാനായിട്ട് കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു കംപ്ലയിൻറ്റ് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതാണ് കംപ്ലയിൻ്റ് എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ആ ഡീറ്റെയിൽ ആയിട്ട് കാര്യം കറക്റ്റായിട്ട് പറഞ്ഞു തരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ സ്റ്റാർട്ടിങ് ഡിലേ ഇങ്ങനെ ചൂടാകുമ്പോൾ കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഒന്നും നോക്കണ്ട, ഒന്ന് അതിൻ്റെ പമ്പിൻ്റെ സ്വിച്ച്, ഇല്ലാന്നുണ്ടെങ്കിൽ പമ്പ്. അഥവാ ചെറിയൊരു സൗണ്ടൊക്കെ ഉള്ളൂന്നുണ്ടെങ്കിൽ നിങ്ങൾ പമ്പിൻ്റെ സ്വിച്ചിലേക്കോ ഒന്നും പോകണ്ട, നേരെ സ്റ്റാർട്ടർ മോട്ടർ അയച്ച് സ്റ്റാർട്ടർ മോട്ടറിൻ്റെ ബ്രഷും അതുപോലെ അതിൻ്റെ സോളിനോട് കോൺടാക്റ്റും വരുന്നുണ്ട്. അതൊന്ന് മാറ്റി വിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ പക്കയാവും. എന്താ പറയുക, കറക്റ്റ് സ്റ്റാർട്ടിങ് ആയിട്ട് കിട്ടും. അത് ഇതിനൊക്കെ ഭയങ്കര ഡിലേ ആണ് കേട്ടോ. എനിക്കത് അതും കൂടെ കാണിച്ചു തരാൻ പറ്റാതായി നിങ്ങൾക്ക്.
എന്താ വെച്ചാൽ തിരക്ക് അത്യാവശ്യം നല്ല തിരക്കുണ്ടായിരുന്നു. അതുകൊണ്ടാണ് എനിക്ക് ഫുൾ വീഡിയോ ആയിട്ട് ഫസ്റ്റ് വരുമ്പോഴുള്ള വീഡിയോ ആയിട്ട് എനിക്ക് എടുക്കാൻ പറ്റാതിരുന്നത്. പിന്നെ പമ്പ് മാറ്റി കഴിഞ്ഞാൽ മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ലീക്ക് നോക്കണം, അതുപോലെ തന്നെ പുള്ളിങ്ങിൻ്റെ കാര്യം പക്കയായിട്ട് നോക്കണം. സ്റ്റാർട്ടിങ്ങിൻ്റെ കാര്യം നോക്കണം, ലീക്കും അതുപോലെ തന്നെ പുള്ളിങ്ങും പക്കയായിട്ട് നോക്കണം. എന്നാൽ മാത്രമേ കറക്റ്റ് ആവുള്ളൂ. ഇല്ലാതെ പമ്പിൽ ഇത്രയും കംപ്ലയിൻറ്റ്, ഈ 3 കംപ്ലയിൻ്റായിട്ട് പ്രധാനമായിട്ട് കൂടുതലായിട്ടും വരുന്നത് പുള്ളിങ്ങിൻ്റെ ഈ ഒരു കംപ്ലയിൻ്റ് ആയിട്ടാണ് വരുന്നത്. ഇപ്പോൾ വണ്ടി ഓടിക്കാനും പക്ക സ്മൂത്ത് തന്നെയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ പമ്പ് മാറ്റിയത് കൊണ്ട് എക്സ്ട്രാ പവറോ അല്ലാന്നുണ്ടെങ്കിൽ എക്സ്ട്രാ സ്മൂത്തോ എക്സ്ട്രാ സൈലൻറ്റോ അതൊന്നും ഇല്ല കേട്ടോ. അതൊക്കെ നോർമലായിരിക്കും. അതൊക്കെ നമ്മൾ പഴയ വണ്ടി എങ്ങനെയാണോ ഓടിക്കുന്ന ആ ഒരു സിറ്റുവേഷനിൽ തന്നെ വരുള്ളൂ. പമ്പ് പണിയതുകൊണ്ട് വലിയ വ്യത്യാസങ്ങളൊന്നും വരാൻ ചാൻസ് കുറവാണ്. ഇനിയിപ്പോൾ പുള്ളിങ് ഡ്രോപ്പ് അങ്ങനെയൊക്കെ ഉള്ള വണ്ടികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ചെറിയൊരു നേരിയൊരു വ്യത്യാസം വരുന്നല്ലാതെ നമുക്ക് വാവെന്ന് പറയാനുള്ളൊരു വ്യത്യാസമൊന്നും ഇതിനകത്ത് നമ്മൾ പമ്പ് മാറ്റി വയ്ക്കുന്നതുകൊണ്ട് പമ്പ് പണിയുന്നതുകൊണ്ടൊന്നും വരില്ല. നമ്മൾ ഏത് വണ്ടി വന്നാലും ഒരു ജനറൽ ചെക്കപ്പ് ഇതിനകത്ത് എന്തായാലും ചെയ്യും. എന്താ വെച്ചാൽ അത്രയും ലോങ് നിന്ന് വരുന്നതുകൊണ്ട് നമ്മുടെ ഒരു ഇതിനായിട്ട് നമ്മൾ വണ്ടി ഫുള്ളായിട്ടൊന്ന് ചെക്ക് ചെയ്യുക. എന്താ വെച്ച് കഴിഞ്ഞാൽ ആ ഒരു വണ്ടിയുടെ ഒരു കണ്ടീഷൻ നമുക്ക് അറിയാൻ വേണ്ടിയിട്ട്, കസ്റ്റമർക്കും അറിയണം നമുക്കും അറിയണം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു ജനറൽ ചെക്കപ്പ് എടുക്കും. വലിയ കുഴപ്പമൊന്നുമില്ല, വണ്ടി നീറ്റായി തന്നെ ഇരിക്കുന്നത്. വണ്ടി ഏകദേശം പണിയൊക്കെ ചെയ്തിട്ടുണ്ട്. സ്റ്റിയറിംഗ് റാക്ക് ഓവറോൾ ചെയ്തിട്ടുണ്ട് കസ്റ്റമർ. അതുപോലെ സസ്പെൻഷൻ്റെ ചെറിയ ചെറിയ വർക്കുകളൊക്കെ കസ്റ്റമർ ചെയ്തിട്ടുണ്ട് ഇതിനകത്ത്. അതുകൊണ്ട് ആ ഒരു സൗണ്ടോ കാര്യങ്ങളോ ഒന്നും ഇതിനകത്തില്ല. പൊതുവെ സൗണ്ടൊന്നും ഉണ്ടാവില്ല ഇതിനകത്തേക്ക്. അങ്ങനെ ഒരു സൗണ്ടോ കാര്യങ്ങളൊന്നും അതിനകത്തില്ല. പക്കയായിട്ട് തന്നെ വണ്ടി റണ്ണാകുന്നത്. നമുക്ക് മെയിനായിട്ട് ഈ ഒരു കംപ്ലയിൻ്റ് ഉള്ളത്. പിന്നെ ഇതിപ്പോൾ ഞാൻ നേരത്തെ ഓടിച്ചിട്ടുണ്ടായിരുന്നില്ല വണ്ടി അധികം. ഡോർ സ്വിച്ചിന് ചെറിയൊരു മിന്നാട്ടം ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതെന്താണെന്നുള്ളത് നോക്കണം. ഏതെങ്കിലും ലൂസ് കോൺടാക്റ്റ് ആയിരിക്കും ഏതെങ്കിലും ഒരു സ്വിച്ച്. ഒന്നിൽ ഡോറെല്ലാം അടഞ്ഞിട്ടുണ്ട്, ഏതെങ്കിലും ഒരു മിന്നാട്ടം വരുന്നുണ്ട്. അതെന്താണെന്നുള്ളതൊന്ന് നമുക്കൊന്ന് ജനറേറ്റൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം. അത് ചിലപ്പോൾ ഏതെങ്കിലും ഒരു ഡോർ സ്വിച്ച് ഇങ്ങനെ ലൂസ് കോൺടാക്റ്റ് ആയിട്ട് നിൽക്കുന്നുണ്ടാവും. അതാണ് ഇങ്ങനെ കിടന്ന് എന്ന് പറഞ്ഞ് ആടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതെന്താണെന്നുള്ളതൊന്ന് നോക്കാം നമുക്ക്. ബാക്കി ജനറേറ്റ് ചെക്ക് ചെയ്യുമ്പോൾ വലിയ കംപ്ലയിൻ്റ് ഒന്നും ഇല്ല. അതുപോലെ നമ്മളിപ്പോൾ റഫ് റോഡിലാണ് ഓടിച്ചുകൊണ്ടിരിക്കുന്നത്, പോക്കറ്റ് റോഡിൽ. അതിലും വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, പക്കയായിട്ടാണ് റൺ ആയിക്കൊണ്ടിരിക്കുന്നത്. ക്ലച്ചായാലും ബാക്കി സസ്പെൻഷൻ സൗണ്ട് ആയാലും. സീറ്റ് സൗണ്ട് മാത്രം ചെറുതായിട്ടുണ്ട്, അതുകൊണ്ടാണെങ്കിൽ നമുക്കൊന്ന് ടൈറ്റ് ചെയ്ത് കൊടുക്കാം. അതൊക്കെ നമ്മുടെ പൊടിക്കുകയാണ്. അപ്പോൾ അതൊന്ന് മാത്രം ഒന്ന് ക്ലിയർ ആക്കി കൊടുത്താൽ ഇൻറ്റീരിയറിലുള്ള ചെറിയ ചെറിയ സൗണ്ടുകളൊക്കെ നിൽക്കും. അപ്പോൾ ഇങ്ങനെ ഉള്ള സ്റ്റാർട്ടിങ് ട്രബിൾ അങ്ങനെ ഹോട്ട് കണ്ടീഷനിൽ ഇപ്പോൾ ചൂടായിക്കൊണ്ടിരിക്കുമ്പോൾ ഉള്ളൊരു കണ്ടീഷനിൽ വരികയാണെന്നുണ്ടെങ്കിൽ ഒന്നും നോക്കണ്ട, ഈ 2 കാര്യം നോക്കിയാൽ മതി, പക്കയായിരിക്കും. എന്താ വെച്ചാൽ സ്റ്റാർട്ടർ മോട്ടർ ഹൈ പ്രഷർ പമ്പിനൊക്കെ നല്ല റേറ്റ് ഉണ്ട്. ഒറിജിനലൊക്കെ മേടിക്കുകയാണെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല റേറ്റ് ഉണ്ട്. ഒന്നിലെ സെക്കൻഡ്സ് എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ പമ്പ് പണിയണത് പക്കയായിട്ട് പണിയുക, അല്ലാത്തുണ്ടെങ്കിലും പണി കിട്ടും. അപ്പോൾ അത് നോക്കിയിട്ട് ചെയ്യുക. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിരുന്നു ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിലും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയിലേക്ക് കാണുന്നവരെ എല്ലാവർക്കും ബൈ. ഞാൻ സീറ്റ് ബെൽറ്റിൻ്റെ കാര്യം ആലോചിക്കുമ്പോഴാണ് ഒരുപാട് ആൾക്കാർ എൻ്റെ അടുത്ത് പറയുന്നുണ്ട് സീറ്റ് ബെൽറ്റ് ഇട്ടിട്ട് വണ്ടി ഓടിക്കുന്നത്. എന്തായാലും നമ്മളത് മാനിക്കണം. ഞാൻ ഇത്ര നേരം സീറ്റ് ബെൽറ്റ് ഇട്ടില്ല, ഇപ്പോൾ കണ്ടപ്പോഴാണ് ഓർമ്മ വന്നത്. ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്തായാലും ഇങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ നമുക്കും പറഞ്ഞു തരുന്നതുകൊണ്ട് വലിയ ഉപകാരമുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടാണ് ഓടിക്കുന്നത്. അപ്പോൾ 2-3 ആൾക്കാർ എൻ്റെ അടുത്ത് കമൻ്റായിട്ട് ഒന്ന് പറയേണ്ടായിരുന്നു സീറ്റ് ബെൽറ്റ് ഇട്ട് വണ്ടി ഓടിക്കണം എന്നുള്ളത്. ഇനിയിപ്പോൾ മാക്സിമം ഞാൻ ചില സമയങ്ങളിലൊന്നും പെട്ടെന്ന് ഇടാറില്ല. കാരണം എന്താണെന്നറിയാം, സീറ്റ് ബെൽറ്റ് ഇടാത്തതിന് കാരണം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, സീറ്റ് ബെൽറ്റ് ഇടുന്നത് നമ്മുടെ സേഫ്റ്റിക്കാണ്. പക്ഷേ നമ്മുടെ ഡ്രസ്സിനകത്ത് ഭയങ്കര അഴുക്കുണ്ടാവും. ഞാനിടുന്ന ഡ്രസ്സിനകത്ത് നമ്മൾ പണിയുന്നത് കൊണ്ട് അതിനകത്ത് അത്യാവശ്യം നല്ല അഴുക്കുണ്ടാവും. അപ്പോൾ ഈ സീറ്റ് ബെൽറ്റിൽ നമ്മൾ പിടിച്ചിടുമ്പോൾ കണ്ടോ, കൈ തന്നെ കണ്ടില്ലേ, മൊത്തം കരിയാണ്. അപ്പോൾ നമ്മളിത് ഇതൊക്കെ പക്കയായിട്ട് ക്ലീൻ ചെയ്ത് കൊടുക്കും. സ്റ്റിയറിംഗ് ഒക്കെ പക്കയായിട്ട് ക്ലീൻ ചെയ്ത് കൊടുക്കും. നമ്മൾ സീറ്റിൽ സീറ്റ് കവറൊക്കെ ഇട്ടിട്ടാണ് നമ്മൾ എടുക്കുന്നത്, കണ്ടില്ലേ, സീറ്റ് കവറൊക്കെ ഇട്ടിട്ടാണ് യൂസ് ചെയ്യുന്നത്. പക്ഷേങ്കിൽ നമ്മൾ ഇതിൽ സീറ്റ് ബെൽറ്റിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ഈ വൈറ്റ് കളർ സീറ്റ് ബെൽറ്റ് ആയിരിക്കും ഇതിനകത്ത് വരുന്നത്. വൈറ്റ് അല്ലെങ്കിൽ ഒരു ബീജ കളർ, അങ്ങനെ ഗ്രേ കളർ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നെ വലിയ ബുദ്ധിമുട്ട് വരില്ല. എന്നാലും ബുദ്ധിമുട്ടില്ല എന്നല്ല, കാണില്ല. പക്ഷേങ്കിൽ നമ്മൾ ഈ സീറ്റ് ബെൽറ്റ് ഇടുമ്പോൾ നമ്മുടെ ഈ അഴുക്ക് മൊത്തം അതിനകത്ത് കയറി പിടിക്കാൻ ചാൻസ് കൂടുതലാണ്. മനസ്സിലായോ? അപ്പോൾ ഇത് നമ്മളിട്ട് ലൂസ് ചെയ്ത് നേരെ വണ്ടി വിടുമ്പോൾ കസ്റ്റമർ വൈറ്റ് ആൻഡ് വൈറ്റ് ഒക്കെ ഇട്ടിട്ട് വണ്ടിയിൽ കയറുക. എന്താ വെച്ചാൽ വണ്ടികൾ അങ്ങനത്തെ വണ്ടികളാണ്. അപ്പോൾ വൈറ്റ് നല്ല ഡ്രസ്സൊക്കെ ഇട്ടിട്ട് വണ്ടിയിൽ കയറി കൊണ്ട് സീറ്റ് ബെൽറ്റ് ഇട്ടുകൊണ്ട് വണ്ടി എടുത്താണ്ടല്ലോ, ഈ അഴുക്ക് മൊത്തം വണ്ടിക്കകത്ത്. അതാണ് ഒരു 100-90% നമ്മൾ സീറ്റ് ബെൽറ്റ് ഇടാത്തത്. നമ്മൾ വണ്ടി അധികം ഞാൻ കെയർ ചെയ്തിട്ടാണ് വണ്ടി
അധികം അഴുക്ക് ആക്കാറില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതങ്ങനെയാണ്. അപ്പോൾ ചിലപ്പോൾ ഒരു ഫംഗ്ഷൻ ആയിരിക്കും, അവർക്ക് അറിയില്ല ഇതിൽ സീറ്റ് ബെൽറ്റ് ചളിയുണ്ടോ അഴുക്കുണ്ടോ ഒന്നും അറിയില്ല. അവർ സാധാരണ എടുക്കുന്ന പോലെ വണ്ടി എടുത്ത് നല്ല വെള്ളമൊക്കെ ഇട്ടിട്ട് പോയി സീറ്റ് ബെൽറ്റ് അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ സീറ്റ് ബെൽറ്റിൻ്റെ ആകൃതിയിൽ കറക്റ്റായിട്ട് നമ്മുടെ അഴുക്കും ചളി അതിനകത്ത് വരും. 100-ൽ 80% വരും. അപ്പോൾ അതുകൊണ്ടൊക്കെയാണ് നമ്മൾ സീറ്റ് ബെൽറ്റ് ഇടാൻ മടിക്കുന്നത് കേട്ടോ, വേറൊന്നുമല്ല. എങ്കിലും ഇനി മാക്സിമം അഴുക്കില്ലാതെ നോക്കി ഇടാൻ ഞാൻ ശ്രമിക്കാം കേട്ടോ.